പറയോ? എന്താ ഇങ്ങനൊരു കഥ ഉണ്ടാക്കി? പിന്നെ നാടൻ കടിച്ച് പക വിട്ടാനല്ലേ അന്ന് രക്ഷപ്പെട്ടു പോകും മുമ്പ് എന്റെ മുറിയിലേക്ക് കടന്നു വന്നത്? അല്ലേ അങ്ങനെ സംഭവിച്ചു പോയതാ. അരിശം കൊണ്ട് അന്ന് എന്തൊക്കെയോ പറഞ്ഞെങ്കിലും ഞാൻ എപ്പോഴേ മറന്നു. പക്ഷേ എരീച്ചമാരെ തല്ലി പുറത്താക്കിയിരുന്നെങ്കിൽ അങ്ങനെ ഒരു കഥ നാടൻ മുഴുവൻ പാട്ടാകുമായിരുന്നല്ലേ. അങ്ങനെ ആയിരുന്നെങ്കിൽ ജീവിതകാലം മുഴുവൻ ഞാൻ ഈ കൊലത്ത് മൂത്ത് നരച്ചിരുന്നേനെ. അല്ലേ മതി, ഇതൊക്കെ പറയാൻ വേണ്ടിട്ടാണ് എന്നെ വിളിപ്പിച്ചത്. അങ്ങനൊന്നും ഉണ്ടാകാതെ നോക്കേണ്ടത് എന്റെ ആവശ്യമല്ലേ? അതിനെന്താ വേണ്ടേ? Yeah.
വക്കീലും കക്ഷിയും തമ്മിലുള്ള ബന്ധമായിരുന്നില്ല ഞാനും പൊന്നൻ സാറുമായിട്ട്. അത് തുടങ്ങിയിട്ട് 10-20 വർഷമായി. എന്നിട്ട് വിൽപ്പത്രം തയ്യാറാക്കുന്നവരെ ഇങ്ങനെ ഒരു വരുമാനെ കുറിച്ച് എന്നോട് സൂചിപ്പിച്ചിട്ടേയില്ല. വീട്ടുകാരുമായിട്ട് അത്ര രസത്തിലായിരുന്നില്ല അല്ലേ? എന്തായാലും ഇനി അതോർത്ത് ദുഃഖിച്ചിട്ട് എന്താ കാര്യം? വീട്ടുകാരുമായിട്ട് പിണക്കത്തിലായിരുന്നെങ്കിലും എന്നോട് വലിയ കാര്യമായിരുന്നു അമ്മാവന്. എനിക്ക് മാത്രം കത്ത് എഴുതുകയായിരുന്നു. കഴിഞ്ഞ കത്തിൽ കൂടി എഴുതിയിരുന്നതാ, എന്റെ കാലം കഴിഞ്ഞ പിന്നെ ലക്ഷ്മിക്കുട്ടി കാര്യമില്ലെന്നും അവൾ നിന്നെ ഏൽപ്പിക്കണമെന്നൊക്കെ. അപ്പൊ മരണം മുന്നിൽ കണ്ടിരുന്നു എന്നർത്ഥം. അല്ലെങ്കിൽ പിന്നെ ഇത്ര തിരുത്തപ്പെട്ടൊരു വിൽപ്പത്രം തയ്യാറാക്കേണ്ടിയിരുന്നില്ലല്ലോ. അതായത് വിവരങ്ങളൊക്കെ നേരത്തെ അറിഞ്ഞ സ്ഥിതിക്ക് ഇനി ഞാൻ ആയിട്ടൊന്നും ബോധിപ്പിക്കണ്ടല്ലോ. ലക്ഷ്മിക്കുട്ടി അവിടുന്ന് പുറപ്പെടുന്നുണ്ടോ? എത്തിയാലുടനെ നിങ്ങൾക്ക് ഒരുമിച്ച് വന്നാൽ കടലാസുകളൊക്കെ ശരിയാക്കാൻ എനിക്ക് കുറച്ച് സമയം വേണം. അതുവരെ ഇവിടെ താമസിക്കാൻ വരുമെന്നല്ലോ. എന്നാ പിന്നെ പണത്തിന്റെ കണക്കും കാര്യങ്ങളൊക്കെ നമുക്ക് നാളെ സംസാരിക്കാം. പ്രധാനപ്പെട്ട കേസ് ഉണ്ടല്ലോ. Thank you.